ഹലോ, അപ്പോൾ ഒരു ബോറിലായിട്ട് പോയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മെയിൻ താരെന്ന് പറയുന്നത് ഈ ഒരു പേപ്പർ കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്നാണെന്നല്ലേ, ലുലു ഫാഷൻ സ്റ്റോറിലെ ഒരു പേപ്പർ ബാഗാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ലുലു മാളിൽ പോയിരുന്ന സമയത്ത് മോൾക്ക് ഡ്രസ്സ് എടുത്തപ്പോൾ കിട്ടിയ കവറാണ്. അപ്പോൾ ആ കവറിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതില്ല എങ്കിൽ, നമ്മുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു വഴിയുണ്ട്. നമ്മൾ കളറിൻ്റെ A4 ഷീറ്റ് ഉണ്ടല്ലോ, അതിൽ ഈ ഷേപ്പിലായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിവിടെ കുപ്പിയിൽ ഒട്ടിച്ചാലും മതി. അപ്പോൾ ഇനി അതും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഐ സ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ, പോപ്പ് സ്റ്റിക്ക്, അത് ആ ഷേപ്പിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ അതിൽ കളർ കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമ്മൾ ആ ഷേപ്പിൽ എടുത്തിട്ട് പേപ്പറിൽ എന്ന് നേരത്തെ പറഞ്ഞല്ലോ A4 ഷീറ്റിൽ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നോക്കാം. കുപ്പിയുടെ ആ ഒരു അളവിനനുസരിച്ചാണ് ഞാനത് പേപ്പർ കട്ടിങ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചുറ്റി വരുമ്പോൾ അതിൽ പാകമായിരിക്കും. അപ്പോൾ എന്നിട്ട് നമ്മൾ അങ്ങനെ എടുത്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്തുണ്ടല്ലോ നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ റൗണ്ടിൽ നിൽക്കുമ്പോൾ നമുക്കത് കുപ്പിയിൽ ഒട്ടിക്കുന്ന സമയത്ത് ചുളിവ് വരും. അപ്പോൾ ചുളിവൊന്നും ഇല്ലാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുകൾ ഭാഗത്ത് ഞാൻ ഇങ്ങനെ ഒരു കോൺ ഷേപ്പിലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ മുകൾ ഭാഗം കുപ്പിയുടെ നെക്ക് ഭാഗത്തായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അവിടെ നല്ലതുപോലെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുൻപൊക്കെ ഇതുപോലെ ഒരുപാട് പേപ്പർ ബാഗ് കിട്ടിയിരുന്നു കേട്ടോ. അന്നൊക്കെ ഇതൊക്കെ നമ്മൾ കളയുക ചെയ്തത്. അന്നൊന്നും ഈ ഒരു ഐഡിയ തോന്നിയില്ല. അപ്പോൾ ഇനിയിത് നമ്മൾ നമ്മളിത് കട്ട് ചെയ്യേണ്ടിട്ടുണ്ട്. ഇനി നമ്മളത് നല്ല വൃത്തി കൊട്ടിച്ചെടുക്കാണ്ട് ചെയ്യേണ്ടത്. നമുക്കിവിടെ ഏത് ഗ്ലൂ ആണെങ്കിലും ഉപയോഗിക്കാൻ, അവിടെ ഫെവിക്കോളാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ കുപ്പിയിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ എല്ലാ ഭാഗത്തുമായിട്ട് ആക്കി കൊടുക്കാം. എന്നിട്ട് നല്ല ചുളിവൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തി കൊട്ടിച്ചെടുക്കാൻ ഞാൻ ചെയ്തു വന്നപ്പോൾ കുറച്ചൊക്കെ ചുളിവ് വന്നു കേട്ടോ. ചുളിവ് ഒരുപാട് വരാണ്ടിരിക്കാനായിട്ട് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ കുപ്പിയിൽ ഫുള്ളായിട്ടും പശ തേക്കണ്ട. നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് കുറച്ചൊരു സൈഡ് ഭാഗത്ത് ഫസ്റ്റിലൊന്ന് ഒട്ടിക്കുക, പിന്നെ ചുറ്റി വന്ന് ലാസ്റ്റ് എൻഡിലുണ്ടല്ലോ അത് അവിടെ ഒരു ലേശമാക്കിയാൽ മതി. പിന്നെ നമ്മൾ ഈ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അവിടെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ കട്ട് ചെയ്തതുകൊണ്ട് നല്ല അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫുള്ളായിട്ടും ഒട്ടിക്കൽ കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പശ നന്നായിട്ട് ഉണ്ടായ ആ ഭാഗത്താണ് ഇങ്ങനെ ചുളിവ് വന്നത്, ഇതായിരുന്നു കേട്ടോ ആ ചുളിവ് വന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്നത് ത്രെഡ് വെച്ചാണ് കേട്ടോ, വൂളൻ ത്രെഡ് വെച്ചാണ്. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വൈറ്റ് കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈറ്റ് കളറും അതുപോലെ തന്നെ വയലറ്റും കൂടെ, അത് രണ്ടും മാത്രമായിരുന്നെങ്കിൽ ഒന്നുകൂടെ ഭംഗിയായിരുന്നു എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കളറ് മിക്സ് ചെയ്താണ് ചെയ്തിരിക്കുക കേട്ടോ. നമ്മൾ വൈറ്റ് ഇല്ല എങ്കിൽ തന്നെ താഴ്ഭാഗത്തുള്ള ഒരു കളറിൻ്റെ കോമ്പിനേഷനിൽ നമ്മൾ മുകൾ ഭാഗത്ത് ചുറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. നമ്മൾ താഴ്ഭാഗത്തുള്ള കളറുകളുണ്ടല്ലോ, അതിലില്ലാത്ത കളറുകൾ മുകളിൽ ചുറ്റിയാൽ ആ ഒരു മാച്ചിങ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ആര് ഏകദേശം ആ രീതിക്കുള്ള കളറുകളുള്ള ഒരു കോമ്പിനേഷനിൽ കൂടി ചുറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു നെക്ക് ഭാഗത്ത് നമ്മൾ ചുറ്റിയെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അവിടെ പെട്ടെന്നൊന്നും അങ്ങനെ നൂല് നിൽക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ പതിയെ നല്ല സ്ലോയിൽ തന്നെ ചെയ്യണം, നല്ലൊരു വൃത്തിക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യാം.